ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ നോമ്പുകാല ധ്യാനത്തിൻ്റെ 4-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൂടെയൊക്കെ നമ്മൾ ചിന്തിച്ച ദൈവവചനങ്ങളും വചനസന്ദേശങ്ങളും കൂടുതൽ പ്രായോഗികമാക്കുവാനുള്ള ചിന്തകളാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇന്നത്തെ ദിവസവും നമ്മൾ കേൾക്കുന്ന വചനങ്ങളും ആ തിരിച്ചു വരവിൻ്റെ മടങ്ങി വരവിൻ്റെയൊക്കെ പ്രാധാന്യവുമൊക്കെ നമ്മൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ, ഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കൊരുപാട് ആവശ്യമാണ്. ധൂർത്തപുത്രൻ്റെ മടങ്ങി വരവിനെക്കുറിച്ച് നമ്മളിന്ന് കൂടുതൽ ചിന്തിക്കുകയാണ്. അപ്പോൾ നമുക്കതിലെ ഈ നോമ്പുകാല ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ എത്രമാത്രം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണമെന്ന വലിയ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ലഭിക്കുന്ന വലിയ ഒരു ദൈവദാനമാണ്. ആ ഒരു ദൈവദാനം നമ്മളിൽ പ്രായോഗികമാക്കുവാൻ കൃപയ്ക്കായി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ, ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ, ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. ഹാലേലൂയ, ഹാലേലൂയ, പ്രൈസ് ദ ലോർഡ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക തിരിച്ചറിവുകളെക്കുറിച്ചാണ്. അപ്പം ദൈവവിചാരത്തിൽ നിന്ന് എനിക്ക് തിരിച്ചറിവുണ്ടാകണം. എന്നെക്കുറിച്ചും എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ വിളിയെക്കുറിച്ചും ഒക്കെ തിരിച്ചറിഞ്ഞ് ഞാൻ തിരിച്ചു നടക്കണം. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഞാൻ നടക്കണം. ധൂർത്തപുത്രനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ എല്ലാ ധ്യാനങ്ങളിലും എല്ലാ കൺവെൻഷനുകളിലും ആണ്ടിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കുർബാന ക്രമത്തിൽ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിലും നമ്മൾ വളരെയധികം കേട്ടിട്ടുള്ള കാര്യമാണ് ധൂർത്തപുത്രൻ. ധൂർത്തപുത്രനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ട കാര്യങ്ങളെല്ലാം അവൻ്റെ അനുഭവത്തിൽ അവൻ്റെ ഉമയിൽ ഈശ്വംശിക നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. സ്നേഹിക്കുന്ന ഒരപ്പൻ, സ്നേഹം മാത്രം നൽകുന്നൊരപ്പൻ. അവിടെ വളരെ ഒരു പ്രത്യേകത കൂടി പറയുന്നുണ്ട്, ആ കുടുംബത്തിൽ അമ്മയെക്കുറിച്ച് പറയുന്നില്ല. ഒരുപക്ഷെ അമ്മയില്ലാത്ത ആ കുടുംബത്തിൽ
അമ്മ കൊടുക്കേണ്ട സ്നേഹവും വാത്സല്യവും കൂടി കൊടുത്ത് ഇളയ മകനെ വളരെയധികം സ്നേഹിച്ചിരുന്ന അപ്പൻ സകല സമൃദ്ധിയുടെയും നടുവിൽ നിൽക്കുന്ന മകൻ ഭക്ഷണത്തിന് പാനീയം ഭക്ഷണത്തിന് ഭക്ഷണം പാനീയത്തിന് പാനീയം ചുറ്റും വേലക്കാർ കാലിഷ് അടിപൊളി ലൈഫ് അപ്പൻ്റെ കൂടെ നടന്ന് നയിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ പക്ഷേ അപ്പൻ്റെ കൂടെ നിന്നപ്പോൾ അവൻ അനുഭവിച്ച സ്വാതന്ത്ര്യം അവനൊരു സ്വാതന്ത്ര്യമല്ല എന്ന് തോന്നി അപ്പനിൽ നിന്ന് കിട്ടിയ സ്നേഹം ഒരു സ്നേഹമല്ലെന്ന് തോന്നി അവിടുത്തെ സമൃദ്ധി ഒരു സമൃദ്ധിയല്ലെന്ന് തോന്നി അവന് അവൻ പുറത്തോട്ട് നോക്കി അവിടെ വലിയ സ്വാതന്ത്ര്യം അവനുണ്ടെന്ന് തോന്നി സമൃദ്ധി ഉണ്ടെന്ന് തോന്നി സന്തോഷമുണ്ടെന്ന് തോന്നി ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കുടുംബത്തിൽ അപ്പൻ്റെ അമ്മയുടെയൊക്കെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ പിള്ളേർക്ക് തോന്നും ഇതെന്തോന്ന് ജീവിതം അങ്ങോട്ട് തിരിഞ്ഞാൽ അപ്പൻ കണ്ണുരുട്ടും ഇങ്ങോട്ട് തിരിഞ്ഞാൽ അമ്മ കണ്ണുരുട്ടും എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിയാടിയാൽ മതി പിള്ളേരൊക്കെ നമ്മുടെ യുവജനങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ് മാതാപിതാക്കൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നൊന്നും അവർ ചിന്തിക്കാറില്ല ഇതുപോലെ തന്നെ ദൂർത്തപുത്രനും അപ്പൻ്റെ കൂടെ നിന്നപ്പോൾ അപ്പൻ നൽകിയ സ്നേഹത്തെയും വാത്സല്യത്തെയും സ്വാതന്ത്ര്യത്തെയും സമൃദ്ധിയെയും കുറിച്ച് അവൻ ചിന്തിച്ചില്ല പുറമേ ഉള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു ആദ്യം നമ്മൾ പറഞ്ഞ കണക്ക് അവന് അപ്പനെക്കുറിച്ചുള്ള വിചാരമില്ലാണ്ടായി അപ്പൻ്റെ കരുതലിൻ്റെയും അപ്പൻ്റെ വാത്സല്യത്തിൻ്റെയും വില അവൻ തിരിച്ചറിഞ്ഞില്ല അപ്പനെക്കുറിച്ചുള്ള വിചാരം അവൻ നഷ്ടപ്പെട്ടു കൂട്ടുകാരെക്കുറിച്ചുള്ള വിചാരമായി ലോകത്തിലുള്ള മറ്റു പല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയായി അവൻ അപ്പൻ്റെ വീട് വിട്ടിറങ്ങി അവൻ അപ്പൻ്റെ വീട് വിട്ടിറങ്ങി വീട് വിട്ടിറങ്ങി അവൻ നടന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയാണെന്ന് അവൻ കരുതി സമൃദ്ധിയുടെ വഴിയാണെന്ന് അവൻ കരുതി അവൻ കരുതി ഇതാണ് യഥാർത്ഥ ജീവിതം ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ യുവ സഹോദരങ്ങൾ പറയും ലൈഫ് അടിച്ചു പൊളിക്കാനുള്ളതാണ് അവൻ അടിച്ചു പൊളിച്ചു അടിപൊളി ജീവിതം അടിപൊളി ജീവിതം അവൻ അറിഞ്ഞില്ല അപ്പനിൽ നിന്നും അവന് കിട്ടിയതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് സത്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദൈവത്തിൻ്റെ തണലിൻ്റെ കീഴിൽ ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ ഞാനും നിങ്ങളും ആയിരുന്നപ്പോൾ എനിക്ക് കുറവുകളില്ലാതെ അവൻ എന്നെ നോക്കി എനിക്ക് പോരായ്മകളില്ലാതെ അവൻ എന്നെ പരിപാലിച്ചു അവനിൽ നിന്ന് അകലുമ്പോഴും ഇങ്ങനെയൊക്കെയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ കടന്നുപോയി പഴയതുപോലെ ജീവിച്ചു അപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ നിഴലിൽ അപ്പോഴും എൻ്റെ മേലുണ്ടായിരുന്നു ആ നിഴലും എന്നെ വിട്ടുപിരിഞ്ഞു അപ്പോൾ ഞാൻ ദരിദ്രനായി മാറി അപ്പോൾ എനിക്കൊന്നുമില്ലാത്തവനായി മാറി സമ്പത്തിൻ്റെ നടുവിൽ കഴിഞ്ഞിരുന്നു ഞാൻ ഭക്ഷ്യക്കാരനായി മാറി വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിരുന്ന ഞാൻ പട്ടിണിയായി സമൃദ്ധിയുടെ മധ്യത്തിലായിരുന്നു ഞാൻ ദരിദ്രരിൽ ദരിദ്രനായി മാറി ദൂർത്തപുത്രൻ അനുഭവ എല്ലാം നഷ്ടപ്പെട്ടു ഒന്നുമില്ല ഒരു നേരത്തെ ഭക്ഷണമില്ല വസ്ത്രമില്ല
സ്വാന്തനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ ആരും ഇല്ലാണ്ടായി. ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയായി. നികൃഷ്ടനും നിന്ദിതനും അപമാനിതനുമായി ഞാൻ മാറി. പന്നിക്കൂട്ടില്ല, തവിടാണ് ഭക്ഷണം, തവിടാണ് ഭക്ഷണം. ആദ്യം നേരെ ചൊവ്വ കിട്ടാനില്ല, തവിടെടുത്ത് തിന്നാൽ പന്നി എന്നെ തെറി വിളിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ആരാ തെറി വിളിക്കണേ? പന്നി തെറി വിളിക്കാൻ തുടങ്ങി. കാരണം അതിൻ്റെ അവകാശി അവനാണ്, തവിടിൻ്റെ അവകാശി അവനാണ്. തലചായ്ക്കാനിടയില്ല, പന്നിക്കൂട്ടി തലചായ്ച്ചാൽ പന്നി കുത്താൻ തുടങ്ങി. കാരണം ആ കിടപ്പാടത്തിൻ്റെ അവകാശി അവനാണ്. പന്നി പറയാൻ തുടങ്ങി, അപ്പൻ്റെ അടുത്ത് പോടാന്ന്, അപ്പൻ്റെ അടുത്ത് പോടാന്ന്. അപ്പോഴവന് തിരിച്ചറിവുണ്ടായത്, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്രയോ വേലക്കാർ സുഭിക്ഷരായി ജീവിക്കുന്നു, അവൻ്റെ മകനായ ഞാൻ, എൻ്റെ അപ്പൻ്റെ സകല സ്വത്തിൻ്റെ അവകാശിയായ ഞാൻ, പച്ച പട്ടിൽ കിടന്നിരുന്ന ഞാൻ, സമൃദ്ധമായ ഭക്ഷണം കഴിച്ചിരുന്ന ഞാൻ, പന്നിക്കൂട്ടിൽ, പന്നിക്കൂട്ടിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഈ തിരിച്ചറിവ് നോക്കുണ്ടാകണം. അവനിങ്ങനെ ചിന്തിച്ചു, അവനവൻ്റെ വീടും അവനിപ്പോൾ കഴിയുന്ന പന്നിക്കൂടും തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കി. അവൻ്റെ വീട്ടിലെ വേലക്കാരെയും അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിൽ അവൻ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കി. അപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, എൻ്റെ വീട്, എൻ്റെ വീട് എത്രയോ സമാധാനത്തിൻ്റെ ഇടമാണ്, എത്രയോ സമൃദ്ധിയുടെ ഇടമാണ്. എൻ്റെ വീട് അതെനിക്ക് നഷ്ടപ്പെട്ടല്ലോ ദൈവമേ. എൻ്റെ വീട്ടിൽ വേലക്കാർ എത്ര നന്നായിട്ട് അവർ വസ്ത്രം ധരിക്കുന്നേ, അവരെത്ര നല്ല ഭക്ഷണം കഴിക്കണേ, എനിക്ക് എന്നാ ഉള്ളേ? തിരിച്ചറിവൻ്റെ ലോകത്തിലേക്ക് ദൂർത്തപുത്രൻ കടന്നു വരികയാണ്. അവനപ്പോഴും അവൻ്റെ അപ്പനെക്കുറിച്ച് ചിന്തിച്ചു, എൻ്റെ അപ്പൻ എത്ര നന്നായിട്ട് എന്നെ കരുതി, എൻ്റെ അപ്പൻ എത്ര നന്നായിട്ട് എന്നെ സ്നേഹിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൻ്റെ സ്നേഹത്തിൻ്റെ ആഴം, അപ്പൻ്റെ സ്നേഹത്തിൻ്റെ വലിപ്പം, അപ്പൻ്റെ കരുണയുടെയും അപ്പൻ്റെ കരുതലിൻ്റെയും ആഴങ്ങൾ എത്രയോ വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞ ധൂർത്തപുത്രൻ തിരിച്ചറിവിൻ്റെ വഴിയിലേക്ക് വരികയാണ്. അത് തിരിച്ചറിഞ്ഞവൻ ഒരു തിരിച്ചുവരുവനായിട്ട് ഒരുങ്ങുകയാണ്. അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്തോട്ട് പോവുകയാണ്, എൻ്റെ അപ്പൻ്റെ അരികിലേക്ക് ഞാൻ പോവുകയാണ്. അവിടെ എത്രയോ പേരാണ് സുഭിക്ഷമായി കഴിയുന്നത്. റോമക്കാർക്കുള്ള ലേഖനത്തിൽ നമ്മളിപ്രകാരം കാണും, നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരിച്ചറിവിൻ്റെ ഒരു കാലഘട്ടം നമുക്കുണ്ടാകണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണും, ദാവീദിന് ഇതേ തിരിച്ചറിവുണ്ടായത്.
പ്രവാചകൻ അവൻ്റെ അന്തപ്പുരത്തിൽ കടന്നു വന്നു, നീ പാപിയാണ്, നീ കൊലപാതകിയാണ് എന്ന് ദാവീദിനോട് പറയുമ്പോൾ അവനൊരു തിരിച്ചറിവുണ്ടായി. നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാനെന്ന് സാബൂളിനോട് യേശു ക്രിസ്തു പറയുമ്പോൾ അവനൊരു തിരിച്ചറിവുണ്ടായി. സ്വന്തം ഭവനത്തിൽ ചെന്ന് ആ ഭവനത്തിൽ താമസിച്ച് അവൻ്റെ ആതിഥേയത്വം സ്വീകരിച്ച് അവനോടൊപ്പം ക്രിസ്തു വസിച്ചപ്പോൾ സക്കേവൂസിന് ഒരു തിരിച്ചറിവുണ്ടായി, ഇവൻ എന്നെ ഇത്രമാത്രം പരിഗണിച്ചു, ഞാൻ ഭൂമിയിൽ ആരെയും പരിഗണിക്കാത്തവനാ, ഞാൻ ഭൂമിയിൽ ആരെയും പരിഗണിക്കാത്തവനാ, ഇവൻ എന്നെ പരിഗണിച്ചു, ഞാൻ ആരോടും കരുണ കാണിക്കാത്തവനാ, ഇവൻ എന്നോട് കരുണ കാണിച്ചു, ഞാൻ ആരെയും ജീവിതത്തിൽ ഇതുവരെ കരുതാത്തവനാ, ഇവൻ എന്നെ കരുതി. ഞാൻ പങ്കുവയ്ക്കാത്തവനാ, ഇവൻ എന്നോടൊപ്പം പങ്കുവച്ചു. ഈ തിരിച്ചറിവ് സക്കേവൂസിനെ തിരുത്തുകയാ, ഈ തിരിച്ചറിവ് സക്കേവൂസിനെ തിരുത്തുകയാ. അപ്പോ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിരിച്ചറിവിൻ്റെ കാലഘട്ടം, തിരിച്ചറിവിൻ്റെ കാലഘട്ടം. സക്കേബൂസ് ക്രിസ്തുവിനോടുകൂടി ആയിരുന്നപ്പോൾ അവന് തിരിച്ചറിവുകളുണ്ടായി. നാളതുവരെ മറ്റുള്ളവരെ എങ്ങനെ പിഴിയാമെന്ന് ചിന്തിച്ചിരുന്നവൻ, മറ്റുള്ളവരെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചിന്തിച്ചിരുന്നവൻ ഒരു ഉപയോഗ വസ്തുവായി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ അവൻ മാറുകയാണ്. ക്രിസ്തുവിനോടുള്ള സാമീപ്യം അവൻ്റെ ജീവിതത്തിൽ അവന് സമ്മാനിച്ചത് തിരിച്ചറിവുകളാണ്. ഇന്നോളമുള്ള ജീവിതം ജീവിതമല്ല എന്ന തിരിച്ചറിവ് സക്കേവൂസിനുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, നഷ്ടപ്പെട്ടു പോയ ദൈവിക സാന്നിധ്യം, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ആത്മാവിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ സക്കേവൂസിനുണ്ടായ തിരിച്ചറിവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. മക്നന്ന കാര്യം അറിയത്തിലുണ്ടായത് ഈ തിരിച്ചറിവാ. അവൾ പറഞ്ഞു, ഇന്നോളം ഞാൻ അനുഭവിച്ച സുഖമല്ല സുഖം, ഇന്നോളം ഞാൻ അനുഭവിച്ച സംതൃപ്തിയല്ല യഥാർത്ഥ സംതൃപ്തി, ഇന്നോളം ഞാൻ ജീവിച്ച ജീവിതമല്ല ജീവിതം, മറിച്ച് അതിനപ്പുറമുണ്ട്. ക്രിസ്തുവിൻ്റെ സാമീപ്യം, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവളുടെ ജീവിതത്തിൽ തിരിച്ചറിവുകൾ അവൾക്ക് നൽകി. കാൽവരി മലയിലേക്ക് നോക്കിയാൽ ഇടതും വലതും കിടക്കുന്ന രണ്ട് കള്ളന്മാരിൽ നല്ല കള്ളനെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന വലതു ഭാഗത്തെ കള്ളൻ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ അവനുണ്ടായ തിരിച്ചറിവാണ് അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുക. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ അവനുണ്ടായ തിരിച്ചറിവ്, ആ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ പട്ടാള മേധാവിക്കുണ്ടായ തിരിച്ചറിവാണ് ഈ മനുഷ്യൻ തീർച്ചയായും നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയാൻ അവനെ പ്രേരിപ്പിച്ചത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പുകാലം തിരിച്ചറിവിൻ്റെ ഒരു കാലഘട്ടമാകട്ടെ, തിരിച്ചറിവിൻ്റെ കാലഘട്ടമാകട്ടെ. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് തിരിച്ചറിയാൻ നമ്മളൊക്കെ ഒന്ന് പരിശ്രമിക്കണം. അതിന് തീർച്ചയായും ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് നോമ്പുകാലം പ്രാർത്ഥനയുടെയും പശ്ചാത്താപത്തിൻ്റെയും ഒക്കെ കാലഘട്ടമെന്ന് നമ്മൾ പറയുക. ക്രിസ്തു സാന്നിധ്യത്തിലായിരുന്നുകൊണ്ട് പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, വിശുദ്ധ കുരിശിൻ്റെ ചുവട്ടിൽ, തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ നമുക്കൊക്കെ ഈ ദിവസങ്ങളിലായിരിക്കാൻ പറ്റണം. ആ ദൈവിക സാന്നിധ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ പ്രവൃത്തി പദങ്ങളിൽ മുന്നോട്ട് വ്യാപരിക്കാൻ നമുക്ക് പറ്റണം. ഹല്ലേലൂയ. നമുക്ക് തിരിച്ചറിവിൻ്റെ
വലിയ അനുഭവം ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം. സക്കേബസിനെ പോലെ, വാഗ്ദാന വറിയത്തെ പോലെ, ദാവീദിനെ പോലെ, നല്ല കള്ളനെ പോലെ, നമ്മുടെ ധൂർത്തപുത്രനെ പോലെ തിരിച്ചറിവിൻ്റെ കാലഘട്ടമായി മാറട്ടെ ഈ ദിവസങ്ങൾ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ വചനത്തിലൂടെ കേട്ട ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ്റെ മടങ്ങി വരവ്, അദ്ദേഹത്തിൻ്റെ പിതാവുമായുള്ള ബന്ധത്തിൻ്റെ അകൽച്ച, സമ്പത്തിനോടുള്ള ആസക്തി, ലോകത്തോടും ലൗകിക വ്യാമോഹങ്ങളോടുമുള്ള പ്രതിപത്തി, ഇതെല്ലാം ആ വ്യക്തി ജീവിതത്തിലെ, ആ മനുഷ്യൻ്റെ വ്യക്തി ജീവിതത്തിലെ ഒരു പാളിച്ചയായിരുന്നു, അല്ലെങ്കിൽ ഒരു തളർച്ചയായിരുന്നു. അനുദിന ജീവിതത്തിൽ നമുക്കും ഇപ്രകാരമുള്ള ബന്ധങ്ങൾ തമ്മിലുള്ള അകൽച്ച സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളുണ്ടായിരിക്കാം. ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ഇത്തരത്തിലുള്ള വീഴ്ചകളെ എല്ലാം നമുക്ക് വിട്ടുകൊടുക്കാം. മാതാപിതാക്കളുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്നുള്ള അകൽച്ച, സമ്പത്തിനോടുള്ള ആസക്തി, സ്ഥാനമാനങ്ങളോടുള്ള ആസക്തി, ലൗകിക സുഹൃത്തുക്കളോടുള്ള ബന്ധനങ്ങൾ, ഇവയെല്ലാം നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ഇതെല്ലാം നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന യാഥാർത്ഥ്യങ്ങളാണെന്ന് തിരിച്ചറിയാം. അപ്രകാരം തിരിച്ചറിഞ്ഞ് നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ഈ ബലഹീനതകളെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് കൂടുതൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒന്നുമില്ലാത്തവരെ പോലെ മടങ്ങി വരാം. ആ മടങ്ങി വരവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമായിരിക്കും. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ അങ്ങേ കരങ്ങളിലേക്ക് വിട്ടുതരുന്നു. എൻ്റെ മാതാപിതാക്കളോടുള്ള എൻ്റെ പ്രതിബദ്ധത, കടപ്പാട്, അവരെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കാൻ പറ്റാതെ പോയ അനുഭവങ്ങൾ, അവയെല്ലാം കർത്താവെ വേദനയോടുകൂടി നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രായമായ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട ശുശ്രൂഷകൾ, സേവനങ്ങൾ ചെയ്യാതെ ഞാൻ പലപ്പോഴും മറുതലിച്ചവരോട് സംസാരിച്ച എൻ്റെ പ്രകൃതിയെ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പലപ്പോഴും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരോട് മറുതലിച്ച സംസാരിച്ച പ്രവൃത്തികൾ, അവർക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ, കടമകൾ ഒന്നും നിർവഹിക്കാതെ പോയപ്പോൾ വന്നുപോയ വീഴ്ചകൾ, അതുപോലെ തന്നെ സമ്പത്തിനോടുള്ള എൻ്റെ ആസക്തി കൊണ്ട് എൻ്റെ കുടുംബ ബന്ധങ്ങൾ തകർന്ന നിമിഷങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. സ്ഥാനമാനങ്ങളോടും ലോകത്തിലുള്ള സൗഹൃദത്തോടുമൊക്കെയുള്ള എൻ്റെ പ്രതിപത്തി എന്നെ പല വീഴ്ചകളിലേക്കും വഴി നയിച്ചു. അതിനെ ഓർത്ത് ഞാൻ അനുതപിക്കുന്നു. നല്ല തമ്പുരാനെ, ഇതെല്ലാം നിൻ്റെ സന്നിധിയിൽ നിന്നും എന്നെ അകറ്റുകയായിരുന്നു എന്ന് ഞാൻ വളരെ വൈകിയാണ് തിരിച്ചറിയുന്നത്. കർത്താവെ, അനുതാപത്തോടുകൂടി നിൻ്റെ പക്കലേക്ക് മടങ്ങി വിടാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും കഴുകി വിശുദ്ധീകരിച്ച് നിൻ്റെ സന്നിധിയിൽ സ്വീകാര്യയാക്കണമേ. കരുണയിലെ കർത്താവെ, നിൻ്റെ കരം നീട്ടി സ്പർശിച്ച് എന്നെ വിശുദ്ധീകരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. നമുക്ക് മുട്ടുകുത്തി ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരെ മോദമുടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും
പാപത്തിന് കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ അങ്ങേക്ക് ആരാധന സ്തോത്രമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ അങ്ങേക്ക് ആരാധന സ്തോത്രമേ എന്നേരവും നിന്നേ അങ്ങേക്ക് ആരാധനയും സ്നേഹമുള്ളവരെ, നമ്മുടെ ധ്യാനത്തിൻ്റെ നാലാം ദിവസം സമാപിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസ സംരക്ഷണം കരുതലും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.